നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ക്യാപിറ്റൽ വിഷൻ 24/7 ലേക്ക് സ്വാഗതം. പോലീസുകാരെന്ന് പറയുന്നത് ജനങ്ങളുടെ കൂട്ടുകാരാകണം, സ്നേഹിതരാകണം എന്നൊന്നും ഞങ്ങൾക്ക് അവകാശവാദമില്ല. നിങ്ങൾക്ക് അതിനൊരു കാലത്തും സാധിക്കില്ല എന്ന് വളരെ വ്യക്തമായ ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട് എന്ന് കരുതി പണ്ടത്തെ കേളു പോലീസിന്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞുപോയി. ഏമാനെ, പോലീസ് ഉദ്യോഗം എന്ന് പറയുന്നത് നിങ്ങളൊരു ജോലിയായി കണ്ടാലും കച്ചവടമായി കണ്ടാലും ഇനി എങ്ങനെ കണ്ടാലും ജനങ്ങളുടെ മേൽ നിങ്ങളുടെ സൗകര്യത്തിന് കുതിര കയറാനുള്ള ലൈസൻസായി മാത്രം നിങ്ങൾ കാണരുത്. ജനങ്ങളെ നിയമം കയ്യിലെടുക്കാൻ ദയവായി നിങ്ങൾ പ്രേരിപ്പിക്കരുത്. നാടിന്റെ സമാധാന അന്തരീക്ഷം നിങ്ങളായി തകിടം മറിക്കരുത്. അന്തസ്സുള്ള മാന്യതയുള്ള ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് കൂടെ അവരുടെ അന്തസ്സിന് കൂടെ കളങ്കം ചാർത്താൻ നിങ്ങളെപ്പോലെയുള്ള കുറച്ചാളുകൾ കാക്കിയിട്ടിറങ്ങുന്നത് നോക്കി നിൽക്കാൻ ഭരണകൂടം തയ്യാറായാലും ജനങ്ങൾ തയ്യാറായെന്ന് വരില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ സമീപ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ജനങ്ങളുടെ തോളോട് തോൾ ചേർന്ന് നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്കത് സാധിച്ചില്ലെങ്കിലും അവന്റെ മൂർധാവിൽ ബൂട്ടിട്ട കാല കൊണ്ട് ചവിട്ടി നിൽക്കാനുള്ള അതിരുകടന്ന നിലപാട് നിങ്ങൾ സ്വീകരിക്കരുത്. അതാണ് എല്ലാവർക്കും നല്ലത്. ഈ നാടും ജനതയും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്. ഇയാളുടെ ഭാര്യ 9 മാസം ഗർഭിണിയായിട്ട് ഇരിക്കുന്ന സമയമാണ്. നിങ്ങൾ ഈ മൊബൈൽ കൊണ്ടുവന്ന് എത്ര തവണ മൊബൈലിലേക്ക് വിളിച്ചെന്ന് അറിയാം. നോക്കൂ, അതിൽ എത്ര മിസ് കോൾ ഉണ്ട് നോക്കൂ. നിങ്ങൾ എന്താ വിചാരിച്ചേക്കുന്നത് സാറേ? അറിയാത്തോണ്ട് ചോദിക്കാം. നിങ്ങളൊരു സ്ത്രീ അല്ലേ മാഡം? ഇവരെത്ര ഒരാള് മാത്രമുള്ള വീട്ടില് ആ പെണ്ണ് എന്താ സംഭവിച്ചത്? നിങ്ങൾ ആരെങ്കിലും സമാധാനം പറയോ? പറയോ സാറ് പറയൂ, പറയോ മാഡത്തിന്റെ പറയോ. പേരെന്താ? നിങ്ങൾ എന്താ വിചാരിക്കും? നിങ്ങൾക്ക് ഫോണ് പിന്നെ ഇത് കൊണ്ടുപോവാ, വണ്ടി കൊണ്ടുപോവാ, ചായ കൊണ്ടുപോവാ, ലൈസൻസ്, RC ഇതെല്ലാം കൊണ്ടുപോവാ. എങ്ങനെ ഒരാളെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു മൊബൈൽ എങ്ങനെ കൊണ്ടുപോകും സാറ്? ഇന്ദുറാണി എന്ന മാഡാണ്, മലപ്പുറം ട്രാഫിക് SIയിലെ പോലീസ് ഉദ്യോഗസ്ഥയാണ്. ഒരു ഇൻഷുറൻസ് ഇല്ല എന്ന് പറഞ്ഞ കാരണത്താലെ ഒരാളുടെ വണ്ടിയുടെ ഗർഭിണിയായിട്ടിരിക്കുന്ന പെണ്ണ RC ബുക്ക് അല്ല കൊണ്ടോടെ, മൊബൈലാണ് കൊണ്ടോടെ. ആ മൊബൈൽ ആ മൊബൈൽ അതാക്കൂടെ തിരിച്ചു തരുന്നു. ആ മൊബൈൽ അതാക്കൂടെ തിരിച്ചു തരുന്നു. അധികാരികൾ ഇങ്ങനെ സാധാരണക്കാരെ മെച്ചിട്ട് കയറാൻ നോക്കുമ്പോ സാധാരണക്കാരെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഒരാളുടെ വണ്ടിയുടെ പേപ്പർ ഒരാളുടെ വണ്ടിയുടെ പേപ്പർ ഇല്ലെങ്കിൽ ഫൈൻ കോടതിയിൽ അടച്ചോ. കോടതി ചെമ്മങ്കടവ് വില്ലേജ് ഓഫീസിൽ നിന്ന് കൈയാട്ടിയതാണ്. വണ്ടിന്റെ ഇൻഷുറൻസ് ഇല്ല, ഓക്കെ, അതിന് ഫൈൻ കെട്ടാന്ന് പറഞ്ഞിട്ട് മേഡം സമ്മതിക്കാതെ മൊബൈൽ ഹെൽമെറ്റ് ഉണ്ട്, നിങ്ങൾ വാദിക്കൊന്നും വേണ്ട. അതൊന്നും പറയണ്ട, അതൊന്നും. എന്തെന്ന് ചോദിച്ചാല് മൊബൈൽ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ലാന്ന് പറഞ്ഞാണ്ട് ഇൻഷുറൻസ് ഇല്ലാന്ന് പറഞ്ഞാണ്ട് വണ്ടി കൈ കാണിച്ചപ്പോ ഇൻഷുറൻസ് തെറ്റിയിരുന്നേ, ഓക്കെ, അതിനുള്ള ഫൈൻ കെട്ടാന്നുള്ള മേഡത്തിനോട് പറഞ്ഞിട്ട് മേഡം അത് കേൾക്കാതെ മൊബൈൽ പൊത്തിപ്പറിച്ചു പോയതാണ്. മൊബൈൽ കൊടുക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് അധികാരികളിൽ എത്തും, മേലുദ്യോഗസ്ഥന്മാരെ എത്തും വരെ ഇത് ഷെയർ ചെയ്യണം എല്ലാവരും. കാരണം സാധാരണക്കാരൻ നെഞ്ഞത്തിട്ട് എല്ലാ ഉദ്യോഗസ്ഥരെ ഇങ്ങനെ പെരുമാറില്ലേ.